ഹായ് ഹലോ. ഞാനിങ്ങനെ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ഞാൻ ഒരു നൈറ്റ് ഔട്ടിന് പ്ലാൻ ചെയ്തു കേട്ടോ. അബി വന്ന് പിക്ക് ചെയ്തു കേട്ടോ. ആദ്യം അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ അവൻ്റെ കസിൻ്റെ ചായഗ്രാമിൽ കൊണ്ടുപോകാമെന്ന്. എന്നെ അത് പറഞ്ഞ് പറ്റിച്ച് എന്നെ ബേപ്പൂരേക്കാണ് കേട്ടോ കൊണ്ടുപോയത്. ബേപ്പൂർ ബീച്ചിലേക്കാട്ടോ ഞങ്ങൾ പോയത്. അത്യാവശ്യം നല്ല മഴ കഴിഞ്ഞിരിക്കുന്ന സമയമായിരുന്നു, പക്ഷെ ക്ലൈമറ്റ് നല്ലതായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇപ്പോൾ പുതിയ വാക്ക് വേ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ക്യാമറ എടുത്ത് കാണുമ്പോൾ ഓടിയതാട്ടോ. പക്ഷെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി, ബിക്കോസ് മഴ ചാറുന്നുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ വിശക്കണമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ചായ പോയിട്ട് ചായയും എന്തെങ്കിലും കടിയും കഴിക്കാം. അങ്ങനെ എന്നെ പറ്റിച്ച് അവന് എന്തൊരു പണി കൊടുക്കണമല്ലോ, അപ്പം അവനാട്ടോ എനിക്ക് വാങ്ങിച്ചു തന്നെ. ഞാൻ ചായ കുടിക്കാത്തതുകൊണ്ട് അവനൊരു ചായയും ഞാനൊരു കോഫിയും പറഞ്ഞു. 2 കട്ട്ലറ്റും 2 സമൂസയും, 2 ചിക്കനായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഊതി ഊതി കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഓർമ്മ വന്ന ഡയലോഗ് കേട്ടോ, ഹരികൃഷ്ണൻസിലെ ഗുപ്തൻ ഊതി ഊതി ചായ കുടിക്കുന്ന കഥ. പിന്നെ അബീൻ്റെ കഴിപ്പ് കണ്ടിട്ട് എനിക്ക് കട്ട്ലറ്റ് കഴിക്കാൻ സോസ് കഴിക്കുന്നതല്ല, സോസ് കഴിക്കാൻ കട്ട്ലറ്റ് കഴിക്കുന്ന പോലെയാണ് തോന്നിയത്. അങ്ങനെ മഴയൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പം ഇന്ന് എത്രയേ ഉള്ളൂ. ബൈ ഫ്രം അഖില. ബൈ.